ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹീറോ 6 GoPro ഹീറോ 6. ഇത് വെള്ളത്തിൽ വീണിട്ടുള്ളൊരു ക്യാമറയാണ്. ഡെഡ് കണ്ടീഷനാണത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി റിമൂവ് ചെയ്യാം. ഇതാണ് ബാറ്ററി വോൾട്ടേജ് വരുന്നത് 4.40 വോൾട്ട് ആണ് വരുന്നത്. 1220 mAh ആണ് വരുന്നത്. സെക്കൻഡ് നമുക്ക് ഈ ഫ്രണ്ട് ഗ്ലാസ് ഊരണം. അത് ഫസ്റ്റ് ടൈമൊക്കെ ആണെങ്കിൽ ഒന്ന് ഓപ്പണർ യൂസ് ചെയ്യേണ്ടി വരും. ഓപ്പണർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ സൈഡിൽ യൂസ് ചെയ്യാം. സ്ക്രാച്ച് ആവാത്ത രീതിയിൽ ഒന്ന് തിക്കി കൊടുക്കുക. 4 ഭാഗം ഒന്ന് തിക്കി കൊടുത്താൽ ഒന്ന് ലൂസാവും. അത് ഇങ്ങനെ ലൂസായി കഴിഞ്ഞാൽ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് പോകാം. ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇത് ഊരിപ്പോയിരുന്നതാണ്. പിന്നെ അടുത്ത മെയിൻ ഓപ്പൺ ചെയ്യാനുള്ള ഫ്രണ്ട് പോർഷനാണ്. ഫ്രണ്ടിൽ നിന്നാണ് തയ്ച്ചു തുടങ്ങുന്നത്. ഫ്രണ്ടിലും ഓപ്പണർ തന്നെ യൂസ് ചെയ്യണം, നന്നായിട്ട് യൂസ് ചെയ്യണം. ഇതിൽ ഈ സെക്കൻഡ് ഡിസ്പ്ലേ, ചെറിയ ഡിസ്പ്ലേയിലേക്ക് സീൽ ചെയ്തിട്ടുണ്ടാവും. ഒന്നിൽ സിലിക്കോൺ അല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ അല്ലെങ്കിൽ ഫെയ്ബോണ്ട് എന്തെങ്കിലും പശയായിരിക്കും. അപ്പോൾ ഇത് നല്ല ടൈറ്റ് ആയിരിക്കും. 4 സൈഡും നന്നായിട്ട് ഓപ്പണർ വെച്ചിട്ട് തിക്കണം. ഇതാണ് പശയിട്ടേക്കുന്നത്. രണ്ടാമത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ സിലിക്കോൺ അല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ ആവാം, അല്ലെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പ് ആവാം. ഏതാണോ ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് വെച്ച് സീൽ ചെയ്യണം, ഇല്ലെങ്കിൽ തിരിച്ച് വെള്ളം കയറും. വാട്ടർ പ്രൂഫാണ് ഈ ക്യാമറ. പശയിടുന്ന സ്ഥലമാണിത്. ഈ സ്ഥലത്ത് മസ്റ്റായിട്ടും അവിടെ സിലിക്കോൺ വരണം, പശ വേണം, ഇല്ലെങ്കിൽ വെള്ളം കിടക്കും ഇതിവിടെ. ഇത് സെക്കൻഡ് ഡിസ്പ്ലേ ആണ്, ചെറിയ ഡിസ്പ്ലേ ആണ്. അതിൽ ഗ്യാപ്പ് ഉണ്ട് വെള്ളം കിടക്കാനുള്ളത്, അവിടെ ചെയ്യണം. ബാക്കി 2 സൈഡും ഡബിൾ സൈഡ് ടേപ്പോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പശയായാലും കുഴപ്പമില്ല, ഫെയ്ബോണ്ടോ എന്ത് പശയായാലും കുഴപ്പമില്ല. ഇവിടെ മസ്റ്റായിട്ട് സിലിക്കോൺ വേണം. പിന്നെ ഇതിൽ വന്നിട്ട് മെയിൻ ബോർഡ് വരണമെങ്കിൽ 1 2 3 4 5 6 സ്ക്രൂ ഉണ്ടാവും. 6 സ്ക്രൂ എല്ലെങ്കിയാണ് ഓപ്പൺ ചെയ്യാം. സ്ക്രൂ ഊരി ബ്ലാക്ക് കളറാണ് വരുന്നത്. സ്മോൾ സൈസാണ്, 6 ഉണ്ടാവും. അത് കഴിഞ്ഞാൽ വീണ്ടും ഓപ്പണർ യൂസ് ചെയ്യണം. 4 സൈഡും ഒന്ന് നൈസായിട്ട് തിക്കി കൊടുക്കണം. ബാറ്ററി കണക്ഷൻ ഉണ്ടാവും, സ്ട്രിപ്പ് കണക്ഷൻ ഒക്കെ ഉണ്ടാവും. അത് പൊട്ടാണ്ട് നോക്കണം. പോന്നു കഴിഞ്ഞാൽ പതുക്കെ നേരെ തന്നെ ഊരിയെടുക്കണം. കാരണം CCDക്ക് ഒരു ബാക്കിലേക്ക് തള്ളുണ്ടാവും, സെൻസറിന്റെ ഭാഗം. ഇതാണ് സ്ട്രിപ്പ് കണക്ഷൻ ഉണ്ട്. സ്ട്രിപ്പ് വല്ലാണ്ട് അകത്തി കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അപ്പോൾ ഒരു മീഡിയം ആയിക്കഴിഞ്ഞാൽ അവിടെ നിർത്തുക. ട്യൂസർ യൂസ് ചെയ്യാം. ട്യൂസർ കൊണ്ട് ആദ്യം ഒരു ടേപ്പ് വെച്ചിട്ടുണ്ട്. എല്ലാ സ്ട്രിപ്പ് കണക്ഷനായിട്ട് പൊട്ടിച്ചു വെച്ചേക്കണാണ്, ലൂസ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ടൈറ്റ് അടയ്ക്കുമ്പോൾ ഒരു ടൈറ്റും കൂടെ കിട്ടും. അത് പതുക്കെ നീളത്തിൽ, സ്ട്രിപ്പിന്റെ കണക്ഷൻ വരുന്ന നീളത്തിൽ വരുന്നതിന് സൈഡിൽ വെച്ചിട്ട് വേണം ട്യൂസർ യൂസ് ചെയ്യാൻ. അല്ലെങ്കിൽ കണക്ഷൻ സ്ട്രിപ്പ് എന്നുള്ള കണക്ഷൻ വിടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇവിടെയാണെങ്കിൽ വിടില്ല, കാരണം നീളത്തിലായതുകൊണ്ട് ഈ സൈഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വിട്ടുവരും. നീളത്തിൽ എങ്ങനെയാണോ, നീളത്തില് സ്ട്രിപ്പിന്റെ കണക്ഷൻ വരുന്ന നീളത്തിന്റെ ഭാഗത്ത് ഏത് സൈഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. 2 എൻഡ് അതിലേത് സൈഡിൽ നിന്ന് തിക്കിയാലും പോരും. സെന്ററിലിട്ട് തിക്കരുത്. സെക്കൻഡ് കണക്ഷൻ, തേർഡ്, മൂന്ന് കണക്ഷനാണ് വരുന്നത്. 4 ഉണ്ടാവും. അതിലൊരെണ്ണം ബാറ്ററി കണക്ഷൻ ആയിരിക്കും. സ്ട്രിപ്പ് 3 ഊരി കഴിയുമ്പോൾ ഏകദേശം ഒന്നുകൂടെ
ഓപ്പൺ ചെയ്ത് പോകുന്നു. പിന്നെ വീണ്ടും അതേപോലെ തന്നെ ഒരു ടേപ്പ് കൂടെ ഉണ്ടാവും. അതൊന്ന് 2 സൈഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് വൈറ്റ്, അതായത് ബാറ്ററി കണക്ഷനാണ്. ഈ വയറ വരുന്നത് ബാറ്ററി കണക്ഷനാണ്. അപ്പോൾ മെയിൻ ബോർഡും മെയിൻ LCD ഡിസ്പ്ലേ അതുപോലെ തന്നെ ബാറ്ററി ഹോൾഡർ രണ്ടും സെപ്പറേറ്റ് ആയി. അങ്ങനെ 2 പോർഷൻ വന്നു. ഇത് ബാറ്ററി കണക്ഷൻ ആണ്. ഇത് ഡിസ്പ്ലേ കണക്ഷൻ. ഒരെണ്ണം ടച്ച്, ഒരെണ്ണം സ്വിച്ച്, പവർ സ്വിച്ച്, അതുപോലെ തന്നെ മൈക്ക്, അങ്ങനെയുള്ള സ്പീക്കറുകളിലേക്ക് പോകുന്ന കണക്ഷൻസ്. അങ്ങനെ ഇത്രയും ഭാഗങ്ങൾ. അപ്പൊ ഈ ഭാഗത്ത് ബാറ്ററി ഹോൾഡർ ആണത്. ബാറ്ററി ഹോൾഡർ അയക്കണമെങ്കിൽ ഈ ബാറ്ററി സ്ലൈഡിങ് ബാറ്ററി ക്യാപ്പ് ഓപ്പൺ ചെയ്യാം. ബാറ്ററി ക്യാപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 2 സ്ക്രൂ ഉണ്ട്. സ്മോൾ സൈസ് തന്നെയാണ്. അത് ഒരുക്കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്ത് പോരും. അത് നമുക്ക് അയക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ക്യാമറയുടെ LCDയും അയക്കേണ്ട ആവശ്യം വരുന്നില്ല. LCD ആണത്. LCD സെക്ഷനൊക്കെ എല്ലാം ഓക്കെയാണ്. അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. ഇതിന്റെ മൈക്ക് വരുന്ന ബോർഡുണ്ട്, ഒരു ചെറിയ മിനി ബോർഡുണ്ട്, ഓൺ ഓഫ് ബോർഡ്, സ്വിച്ചിലേക്ക് പോണതൊക്കെ. ഈ പോർഷനൊന്നും കുഴപ്പമില്ല. ഇവിടെ ഒന്നും ചെയ്യേണ്ടതില്ല. ഇത് മാറ്റി വയ്ക്കാം. ഇനി വരുന്നത് ഇതാണ് അതിന്റെ മെയിൻ ബോർഡ് വരുന്നത്. മെയിൻ ബോർഡിൽ വരുന്നത് അതിലെ ബാറ്ററി കണക്ഷൻ ഹോൾഡർ, ഡിസ്പ്ലേ സോക്കറ്റ്, ടച്ച്, മൈക്ക്, അങ്ങനെയുള്ള ഐറ്റംസ്. ഇത് വരുന്നതാണ് അതിന്റെ വാട്ടർ പ്രൂഫ് വാഷാണ്. ഈ വാഷ് മസ്റ്റായിട്ടും കറക്റ്റ് കിടക്കണം, അല്ലെങ്കിൽ വെള്ളം കിടക്കും. ആദ്യം നമുക്ക് ഇത് അതിന്റെ സെക്കൻഡ് ഡിസ്പ്ലേ, മിനി ഡിസ്പ്ലേ ആണ്. ഈ ഡിസ്പ്ലേയുടെ കണക്ഷൻ അത് ഓപ്പൺ ചെയ്യണം. ഇത് ഓപ്പൺ ചെയ്തു. ഇത് മെമ്മറി കാർഡ് ഹോൾഡർ. ഇതൊരു വെറുതെ ടേപ്പാണ്. എന്നുവെച്ചാൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടോന്ന് അറിയാം, കമ്പനിക്കാർക്ക് അറിയാനുള്ളൊരു കോഡാണത്. ഇതിങ്ങനെ ഇരിക്കും. ഇത് ഫസ്റ്റ് ടൈം അയക്കുകയാണെങ്കിൽ ക്ലിയർ, നല്ല നീറ്റായിട്ട് ഇരിക്കുന്നുണ്ടാവും. പിന്നെ നമുക്ക് രണ്ടാമത് ഒട്ടിക്കുമ്പോൾ അത് കറക്റ്റ് ആവില്ല. അപ്പോൾ ട്രേസിങ് സുഖമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. പിന്നെ ഇത് അകത്ത സെൻസറിന്റെ അവിടേക്കുള്ളൊരു പോർഷനാണ്. അതിലൊരു ചെറിയൊരു സ്ട്രിപ്പ് ഉണ്ട്. ഈ സ്ട്രിപ്പ് LED-യിലേക്ക്, ഇവിടെ ഒരു LED ഉണ്ട്, ഇഗ്നേഷൻ. അത് ഊരിയിടുക. ഊരിടുമ്പോൾ ചെറിയൊരു സപ്പോർട്ട് ചെയ്ത് വരാൻ, ഇല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും. വല്ലാണ്ട് നീങ്ങാനില്ല, ഒരു ലേശമുള്ളൂ. പിന്നെ ഇത് ചാർജിങ് പോർട്ടാണിത്. ഈ ചെറിയൊരു ഭാഗം ചാർജിങ് പോർട്ട്, അതിനും സ്ട്രിപ്പ് ഉണ്ട്. അത് ഊരുക. പിന്നെ 1, 2 സ്ക്രൂസ് ഉണ്ട് ഇവിടെ. ഈ 2 സ്ക്രൂസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ പോർഷൻ കിട്ടും. ലോങ് ലെങ്ത് സ്ക്രൂ ആണിത്. രണ്ടെണ്ണം ലോങ് ലെങ്ത് ആണ്. ഒരു എർത്ത് പ്ലേറ്റ് കിടക്കുന്നുണ്ട്, അതൊന്ന് ലേശം നീക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാണ് ചാർജിങ് ബോർഡ്. അതുപോലെ തന്നെ സോക്കറ്റ് ഫിക്സ് ചെയ്യുന്ന ഒരു സ്ട്രിപ്പ് അടക്കം. C ടൈപ്പ് ആണ് വരുന്നത്. പിന്നെ അടുത്ത് ഇതിന്റെ ഉള്ളിലുണ്ട്, ഇതാ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്യണം. ഈ സ്ക്രൂ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ ബോർഡ് നമുക്ക് അയക്കാൻ പറ്റും. ഇതൊരു മീഡിയം സൈസേ ഉള്ളൂ സ്ക്രൂസ്. ഒരെണ്ണം കഴിഞ്ഞാൽ ഒന്ന് തിക്ക ഫ്രണ്ടിലേക്ക് ആയിട്ട് എടുക്കുക. അപ്പോൾ ഇങ്ങനൊരു പോർഷൻ പോകുന്നു. ഇനി ഇത് തിരിച്ചങ്ങനെ വെക്കുക. ഇതാണ് അതിന്റെ മെയിൻ സെൻസർ. അതുപോലെ തന്നെ CCD എന്ന് പറയുന്നത് ലെൻസ്. അപ്പോൾ ഇതിനുണ്ട് സ്ട്രിപ്പ്. ഈ സ്ട്രിപ്പ് കണക്ഷൻ ഇവിടെ നിന്ന്
സ്ട്രിപ്പിന്റെ നീള ഭാഗത്തുനിന്ന് സ്ലൈഡ് ചെയ്തു. അപ്പോൾ കറക്റ്റായിട്ട് പോന്നു. അപ്പോൾ എല്ലാ സ്ട്രിപ്പുകളും നമ്മൾ മെയിൻ ബോർഡിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നു, ഊരിയിട്ടുണ്ടത്. ഇനി 1, 2, 3, 4 സ്ക്രൂസ് ഉണ്ട്. ഇതിലെ മെയിൻ ബോർഡിന്റെ സ്ക്രൂ ആണ്, സ്മോൾ സൈസ് സ്ക്രൂ ആണ്. 2, 3. ഇതൊരു മീഡിയം സൈസിലേക്ക് പോകുന്നുണ്ട്. 4, 4. ഓക്കെ, 4 സ്ക്രൂ ഊരി കഴിയുമ്പോൾ സെൻസർ വെച്ച് ബേസ് ഒന്ന് പോന്നു. ലേശം പൊക്കുക. അപ്പോൾ ഇവിടെ ഒരു കുറ്റി, സ്ക്രൂ കുറ്റി തടയുന്നുണ്ട്. അപ്പം അതിന് ഒന്നുകൂടെ പൊക്കി കൊടുക്കണം. അതിന്ന് നന്നായിട്ട് പൊക്കി കൊടുത്തു. എന്നിട്ട് പതുക്കെ എവിടെയെങ്കിലും തട്ടാത്ത രീതിയിൽ ഊരെടുത്തു. ഇതാണ് അതിന്റെ മെയിൻ ബോർഡ്, മെയിൻ IC, ചിപ്പ് കാര്യങ്ങളൊക്കെ, ബാറ്ററി, സിമോസ് ബാറ്ററി. ഇത് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ആണ്, ഹീറ്റ് വലിക്കാൻ വേണ്ടി. പോവാണെങ്കിൽ നമ്മൾ രണ്ടാമത് അടയ്ക്കുന്ന സമയത്തിട്ട് ലേശം ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് വെച്ചു കൊടുക്കുക, ചൂട് വലിച്ചോളും. മെമ്മറി സ്ലോട്ട്, ഡാറ്റ കണക്ഷൻ, അടുത്ത്. ഇതാണ് മെയിൻ ബോർഡ്. ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്യാം. ഇത്ര കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ, പരിമിതി കാര്യങ്ങളുള്ളൂ ഇതിൽ ചെയ്യാനായിട്ട്. വലിയ കാര്യമായിട്ടൊന്നും സ്പെയർ പാർട്സ് ഒന്നും കിട്ടുന്നതല്ല. അപ്പോൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ക്ലീൻ ചെയ്യാം. ഇതാണ് അതിന്റെ മെയിൻ സെൻസർ. ഇവിടെ ഒരു സെൻസർ വരണമെങ്കിൽ ഇവിടെ ഒരു സ്ക്രൂസ് ഉണ്ട്. ഈ സ്ക്രൂസ് ഊരി കഴിഞ്ഞാൽ ഈ സെൻസറും കൂടെ വിട്ടുപോരും. ഈ ബേസ് മാറ്റി വെക്കാം നമുക്ക്. ഇത്രയും LCD വരണമെങ്കിൽ ഈ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ നൈസായിട്ട്, ഡബിൾ സൈഡ് ടൈപ്പാണ്, നൈസായിട്ടൊന്ന് ഹോട്ട് അയൺ കൊണ്ട് ചൂടാക്കണം. അപ്പോൾ ആ പശ ഒന്ന് ലൂസാവും. അപ്പോൾ ഫ്രണ്ടിലേക്ക് എടുക്കാം. സ്ക്രൂ ഡ്രൈവർ ഇട്ട് തിക്കരുത്, ഇവിടെ പൊട്ടിപ്പോരും. ഹീറ്റാക്കിയിട്ട് തന്നെ നമ്മൾ ഈ ഭാഗത്തു നിന്ന് എടുക്കണം. ഇത് വളരെ കനം കുറവാണ്. ഇവിടെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് അങ്ങനെ തിക്കി കഴിഞ്ഞാൽ ഇതങ്ങ് ഒടിഞ്ഞു പോരും, പൊട്ടിപ്പോരും. കനം കുറഞ്ഞ ഗ്ലാസ് ആണ്. ഡിസ്പ്ലേ നമുക്ക് അയക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിൽ അത്രയും സീൽ ചെയ്തിരിക്കുന്ന സംഭവമാണ്. വെള്ളം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല അതിൽ. ഇതിന്റെ LCD വെള്ളം കിടന്നിട്ടില്ല. വെള്ളം കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഫ്രണ്ട് ഭാഗം 4 സൈഡും ഹോട്ട് എയർ അടിച്ച് ചൂടാക്കണം. ചൂടാക്കി കഴിഞ്ഞാൽ ഓപ്പണർ ഇട്ട് കഴിഞ്ഞാൽ ഈ സൈഡിൽ നിന്ന് തെക്കി കഴിഞ്ഞാൽ ഈ LCD കൂടെ ഓപ്പൺ ചെയ്ത് പോരും. ഓപ്പൺ ചെയ്ത് പോന്നു കഴിഞ്ഞാൽ നമ്മളത് ക്ലീൻ ചെയ്യണം. വെള്ളമുണ്ട് എന്തെങ്കിലും നമുക്ക് ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഈ ഭാഗം കറക്റ്റാണ്. ഇതാണ് അതിന്റെ സ്പീക്കർ വരുന്നത്. സ്പീക്കർ അതിന്റെ അവിടെ ഒരു ഇഗ്നേഷൻ ഉണ്ട്. പിന്നെ വരുന്നത് ഇവിടെ ഒരു ഇഗ്നേഷൻ വരുന്നുണ്ട്. അത് ഏകദേശം അടയ്ക്കുമ്പോഴേ കാണുള്ളൂ കറക്റ്റായിട്ട്. LED ഇതിന്റെ ഉള്ളിലായിരിക്കണേ, പക്ഷെ ഒരു ഗ്ലാസ് ഇതിന് വരുന്നുണ്ട് പുറത്തേക്ക് പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓൺ ഓഫ് റെക്കോർഡിംഗ് സ്വിച്ച്, അതുപോലെ തന്നെ മോഡ് സ്വിച്ച്, സ്പീക്കർ. ഇതാണ് അതിന്റെ സ്പീക്കർ. സ്പീക്കറൊക്കെ പ്രസ് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് കണക്ഷൻ കിട്ടുകയാണ് ചെയ്യുക. ഇതാ ഇവിടെ അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട്, സ്പീക്കറിലേക്ക് പോണ കണക്ഷനാണ്. ഇതൊക്കെ വെള്ളം കിടന്നുണ്ടെങ്കിൽ ആകെ തുരുമ്പെടുക്കാം. ഇവിടേക്കൊന്നും എത്തിയിട്ടില്ല, കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ വെള്ളം. ഇതിൽ ക്ലീൻ ലോഷൻ ഇടണം മെയിൻ ബോർഡിൽ.
ക്ലീനിങ് ലോഷൻ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വാഷ് ചെയ്യാം. ബ്രഷ് യൂസ് ചെയ്യണം. ക്ലീനിങ് ലോഷൻ ഇട്ടുണ്ട്. ഇനി എയർ നന്നായിട്ട് എയർ അടിച്ച് നന്നായിട്ട് കളയണം. അത് കഴിഞ്ഞാൽ പിന്നെ ഹോട്ട് എയർ അടിക്കണം. ഹോട്ട് എയർ അടിച്ച് നന്നായിട്ട് വലിച്ച് കളയണം കംപ്ലീറ്റ് വെള്ളം. ഹോട്ട് എയർ അടിക്കുമ്പോൾ വലിയ ചൂടിടരുത്. എയർ ഫുൾ എയർ ഇടുക. ഫുൾ എയർ ചെയ്യുന്നൊരു 6 പോയിന്റ് ഇട്ടാൽ മതി. 6 പോയിന്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ചൂടുണ്ടാവും. ആ അത്യാവശ്യം ചൂടിൽ ഹീറ്റ് ചെയ്ത് കളയണം. ഒരു സ്ഥലത്ത് തന്നെ കണ്ടിന്യൂസ് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്പെയർ പാർട്സ് ഒക്കെ തെറിച്ചു പോകും. അപ്പോൾ ഫാസ്റ്റായിട്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്യണം. കൈയൊക്കെ കൈ പൊള്ളി വരുന്നുണ്ട്. അപ്പോൾ അടുത്ത സൈഡിലേക്ക് മാറ്റി പിടിക്കും. ചൂടുണ്ട്. ബാറ്ററി ഡേറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ് സിമോസ് ബാറ്ററി. ഈ ബാറ്ററി പോയാൽ ചാർജ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് സെറ്റിങ്സ് ചെയ്താലും അത് അവിടെ ഇരിക്കില്ല. ആദ്യം മുതൽ ഒന്നേന്ന് പോലെ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇനി നമുക്ക് തിരിച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. ഒരു കുറ്റിയുണ്ട്. അപ്പോൾ ഒന്ന് നൈസായിട്ട് പൊക്കി ഇടണം. ആ ഗാഡിൽ വീണു, ആ കുറ്റിയിൽ വീണു. അടയ്ക്കുമ്പോൾ പ്രസ് അമർത്തരുത്. ഇവിടെ ഒരു മിനി LCD സെക്കൻഡ് LCDയുടെ സ്ട്രിപ്പ് ഉണ്ട്. അത് ഉള്ളിൽ പോകരുത്. ഉള്ളിൽ പോയി കഴിഞ്ഞാൽ പ്രസ് ചെയ്താൽ പൊട്ടിപ്പോവും. പൊട്ടാത്ത രീതിയിൽ എല്ലാ ഭാഗവും കറക്റ്റ് പ്രസ് ഫ്രീ ആയിട്ട് വന്നിരിക്കുക സീറ്റിങ്ങിലേക്ക്. അതേപോലെ വന്നിരുന്ന നമുക്ക് സ്ക്രൂസ് നമുക്ക് ഓർമ്മ ഉണ്ടായിരിക്കണം. ഏത് ഭാഗത്തു നിന്നാണ് ഏത് സ്ക്രൂ ഊരിയെന്നൊക്കെ ഉണ്ടാവണം. അത് ഫസ്റ്റ് അയക്കുമ്പോൾ ഉണ്ടാവില്ല. എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ എല്ലാതും അറിയാൻ പറ്റും. ഫസ്റ്റ് അറിയില്ലെങ്കിൽ നമ്മളത് മാർക്ക് ചെയ്ത് വെക്കണം. അതല്ലെങ്കിൽ സെക്ഷനായിട്ട് തിരിച്ചു വെക്കണം. ഞാനെല്ലാം കൂടെ ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. എനിക്കറിയാം അതിൽ ഓരോ സ്ക്രൂസും ഇന്ന സ്ഥലത്ത് വരുന്നതാണെന്നുള്ളത്. ഇത് സ്മോൾ സൈസ് സ്ക്രൂ ആണ്. അത് ഈ ഭാഗത്തായിരിക്കും വരിക. 2 എണ്ണം ഈ ഭാഗത്തു നിന്നാണ് ഊരിയത്. ചെറിയ സ്ക്രൂസ്. രണ്ടെണ്ണം ഊരിയത്. ഫുൾ ടൈറ്റ്, മാക്സിമം പ്രഷറിൽ ഫുൾ ടൈറ്റ് ചെയ്യരുത്. അത് ഏറ്റവും അവസാനം. ടൈറ്റ് ആയാൽ അവിടെ നിർത്തണം. കാരണം എല്ലാ ഭാഗവും കറക്റ്റ് മുട്ടി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൽ നിർത്തണം. പിന്നെ വരുന്നത് ഒരു മീഡിയം സൈസ് ഉണ്ട്, 2 ലോങ് സൈസ് ഉണ്ട്. ഇത്ര സംഭവങ്ങൾ. ഇത് സുഖമാണ്. സ്ക്രൂസ് തിരിച്ചറിയാൻ പെട്ടെന്ന് സാധിക്കും. കാരണം ബ്ലാക്ക് സ്ക്രൂ 6 എണ്ണം ഏറ്റവും ഔട്ടറിൽ വരുന്നതാണ്. ലോങ് വരുന്നത് ഇവിടെയാണ്. അപ്പൊ നമുക്ക് മീഡിയം സൈസ് അടുത്തത്
ഈ ഫുൾ ടൈറ്റ് ചെയ്യാം. കാരണം കഴിഞ്ഞു. ഇനി എല്ലാ ഭാഗവും കറക്റ്റായി. കാരണം ബോർഡ് ഞെളിയണമൊന്നുമില്ല, കറക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഫുൾ ടൈറ്റ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഇതിങ്ങനെ സ്ലൈഡ് ചെയ്തേക്കാം. ഈ ഒരു ബേസ്, അതായത് ചാർജിങ് ഭാഗം. അപ്പൊ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ബാക്കിലേക്ക് തള്ളുക. അതിന് മുന്നേ ഈ CCDയുടെ കണക്ഷൻ നമ്മൾ ചെയ്യണം. CCD കണക്ഷൻ ചെയ്യുമ്പോൾ കറക്റ്റ് ലോക്കിൽ വരുന്നു എന്ന് ഉറപ്പ് വരുത്തുമ്പോൾ മാത്രമേ നമ്മളിവിടെ ഈ തന്തവിരൽ കൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് പ്രസ് ചെയ്യണം. കറക്റ്റാണ്. അങ്ങനെ രണ്ട് എൻഡിലും സെന്ററിലും കറക്റ്റായിട്ട് ലോക്കിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. ഇനി ഇത് കറക്റ്റാണ്. ഇത് കറക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിനെങ്ങനെ പിടിക്കുക. കൈക്കൊരു നേക്കൊക്കെ വേണം, എന്നാലാണ് അത് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ളൊരു പൊസിഷനിലേക്ക് നമുക്ക് കിട്ടുള്ളൂ. ഇതിനൊന്ന് ലേശം ഇങ്ങനെ പൊക്കി കൊടുക്കുക. എന്നിട്ട് ചാർജിങ് പോർട്ട് ഉണ്ട്, ചാർജിങ് പോർട്ട് വയ്ക്കുക. ചാർജിങ് പോർട്ടോട് കൂടിയാണ് ഇതിന്റെ സ്ക്രൂസ് വരുന്നത്. എർത്താണ് ആ പ്ലേറ്റ്. ആ എർത്ത് പ്ലേറ്റ് മുകളിൽ വരും. സ്ക്രൂസ് എല്ലാം നെഗറ്റീവ് ആയിരിക്കും. നെഗറ്റീവ് വോൾട്ടേജ് ആണ് അതിൽ എർത്ത് ചെയ്ത് പോണു. എർത്ത് എല്ലായിടത്തേക്കും പാസ് ചെയ്യാൻ വേണ്ടി പ്ലേറ്റ് ഇട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഒരു സ്ക്രൂസ് ഇടാൻ മറന്നിട്ടുണ്ട്. അത് ഇതാണത്. സ്ക്രൂസ് ഇട്ടതിന് ശേഷം സ്ക്രൂസ് ഇടാൻ മറന്നെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മടിയൊന്നും വിചാരിക്കണ്ട. അതാത് സ്ക്രൂ അതാത് സ്ഥലത്ത് തന്നെ വരണം. മറന്നു പോയിട്ടുണ്ടെങ്കിൽ മറിവ് എല്ലാവർക്കും പറ്റുന്നതാണ്. മറന്നുണ്ടെങ്കിൽ അത് കൈയോടെ തന്നെ അയച്ചുകൊള്ളുക, ഇട്ടുകൊള്ളുക. ലോങ് ലെങ്ത് ആണ്. ഫുൾ ടൈറ്റ് ചെയ്യുക. ഫുൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ സ്ട്രിപ്പ്, അതായത് സ്പീക്കറിലേക്കും ഒരു ഇഗ്നേഷൻ കൂടി ഉണ്ട്, അതിലേക്ക് പോകുന്നതാണ്. ആ കണക്ഷൻ കൊടുക്കുക. ഒരു വര വൈറ്റ് കളറിലുണ്ട്, അതാണ് അതിന്റെ സ്റ്റോപ്പിംഗ് കളറാണ്. കണ്ട, അത് കറക്റ്റ് എത്തി, അവിടെ നിന്ന് കഴിഞ്ഞു. ഇനി ഇത് തിരിച്ച് വീണ്ടും വയ്ക്കുക. ഇത് ഒരു എർത്തും കൂടെ കൂടിയാണ്. പിന്നെ ഒരു ചെറിയൊരു പ്ലേറ്റ് ഉണ്ട്. ചെറിയൊരു ഹീറ്റ് അവിടെ വരുന്നുണ്ട്. ഒരു IC ഉണ്ട് അതിൽ. ആ ICയുടെ ചൂട് വലിക്കാനായിട്ടൊരു ചെറിയൊരു പ്ലേറ്റ് കൂടെ ഉണ്ട്. അത് കഴിഞ്ഞു. പിന്നെ ചാർജിങ് പോർട്ട് കണക്ഷൻ കൊടുത്തിട്ടില്ല. അത് ഇട്ട വഴി തന്നെ നമ്മളത് ചാർജിങ് കണക്ഷൻ ഇടണം, അല്ലെങ്കിൽ അറിയില്ല. അത് നമ്മൾ ഇട്ടുവെന്ന് ധരിക്കും കാഴ്ചയിൽ, പക്ഷെ കണക്ഷൻ ഇതും കൊടുക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യണം.
ചെറിയൊരു സൗണ്ട് ഉണ്ടാവും അതിന് ലോക്കിൽ വീഴുമ്പോൾ ക്ലിക്ക് എന്ന് പറഞ്ഞു. കറക്റ്റ് ലോക്കിലായിട്ട് പിന്നെ അടുത്ത സ്ട്രിപ്പ് നമുക്ക് ചെറിയ സെക്കൻഡ് LCD പോണത് ചെറിയ LCD സ്ട്രിപ്പ് കണക്ഷൻ കൊടുത്തു. അത് കഴിയുമ്പോൾ ഈ ടേപ്പ്, അതായത് ഇതൊരു തവണ പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ കറക്റ്റ് ഒട്ടൊന്നുമല്ല, വെറുതെ നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കാന്നുള്ളൂ. അത് തിരിച്ച് അതിന്റെ വഴിക്ക് തന്നെ പോരും, ഇരിക്കില്ല. ഇനി നമ്മൾ ഏകദേശം കഴിഞ്ഞിരിക്കുന്നു, അടയ്ക്കാറായി. അപ്പോൾ ഒന്നുകൂടെ ഫൈനൽ ചെയ്യുക. എന്താണ് നമ്മൾ മറന്നിട്ടുള്ള, എന്തെങ്കിലും സ്ക്രൂസ് ഇടാൻ മറന്നിട്ടുണ്ടോ, എവിടെയെങ്കിലും മിസ്സിംഗ് ഉണ്ടോ ഒന്ന് ഫൈനൽ ചെയ്ത് ഒന്നുകൂടെ നോക്കുക. സ്ട്രിപ്പ് പിടിച്ചു, സ്ക്രൂസ് 1 2 3, ഇത് ഒട്ടില്ല. ചാർജിങ് പോർഷന്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, സെൻസറിന്റെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡ് ഓക്കെ, LCD ഭാഗം അടുത്ത കണക്ഷൻ ഓക്കെ. എല്ലാ ഭാഗവും ഒന്നുകൂടെ നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ക്ലോസ് ചെയ്യാൻ നോക്കുക. 3 കണക്ഷൻ ഉണ്ട്, LCD, ടച്ച്, പിന്നെ ഇവിടെ ഒരു ബോർഡുണ്ട്, ഓൺ ഓഫ് സ്വിച്ചുകൾ എല്ലാം വർക്ക് ചെയ്യാവുന്നത്. ആദ്യം നമ്മൾ ചാർജിങ് സോക്കറ്റ് കണക്ട് ചെയ്യും. ചാർജിങ് ജ്യൂസർ കൊണ്ട് ഒന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് പിടിക്കും. ചാർജിങ് ആണ് ആദ്യം കൊടുക്കേണ്ടത്. ചാർജിങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത്രയും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, അടുപ്പിക്കേണ്ടി വരും. ഈ ഭാഗം കറക്റ്റ് ഗ്യാപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഗ്യാപ്പിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലേശം അകത്തിയിട്ട് നമുക്ക് എങ്ങനെയാണോ കൈവശം വരുന്നത് ആ പൊസിഷനിൽ 3 സ്ട്രിപ്പുകളുണ്ട്, അത് 3 കറക്റ്റായിട്ട് വെക്കുക. കറക്റ്റ് ലോക്കിൽ വീണു. രണ്ടാമത്തെ വീണു. മൂന്നാമത്തെ ഇച്ചിരി ടൈറ്റ് ഉണ്ട്, അതുകൊണ്ട് നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇത് കഴിഞ്ഞിട്ട് ഒരു ലേശം അകത്തിയിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് ഉറപ്പ് വരുത്താം. കൈ കൊണ്ടാകുമ്പോൾ കറക്റ്റ് ആയിരിക്കും, അതിന് എല്ലാ ഭാഗത്തേക്കും കറക്റ്റ് ലോഡായിരിക്കും വരിക. ടൂസർ വെച്ചും ചെയ്യാം. അപ്പം ഇങ്ങനെ പരന്ന ഭാഗം കൊണ്ട് പ്രസ് ചെയ്യാം. വന്നു. ഇത് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ നിന്നൊരു ടേപ്പ്, അതിന് സപ്പോർട്ടീവായിട്ടൊരു നീളപ്പാട വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതും ഒന്നിങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അത് ഫസ്റ്റ് ഒട്ടാൻ ഇച്ചിരി മടിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫസ്റ്റത്തെ ആ ഒരു പശ ഒരു ലേശം പോയിട്ടുണ്ട്, അതിൻ്റെയാണത്. അപ്പോൾ ഇത് എല്ലാം ഓക്കെ ആയി. ലാസ്റ്റ് സ്ക്രൂസ്, വയറ എവിടെയെങ്കിലും ഉടക്കണ്ടോന്ന് നോക്കുക. ഉടക്കില്ല, കറക്റ്റ് തന്നെ പോവും. അപ്പം നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒന്ന് സ്ലൈഡ് ചെയ്യാം. എല്ലാ ഭാഗം ചേർന്നു എന്ന് നമുക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം പ്രസ് ചെയ്യുക. അധികം പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ബലത്തിൽ പ്രസ് ചെയ്യേണ്ട. ഓക്കെ, അപ്പൊ എല്ലാ ഭാഗം 6 ഭാഗം ചേർന്നിട്ടുണ്ട്, കറക്റ്റ് മുട്ടി നിൽക്കുന്നുണ്ട്. ഇനി സ്ക്രൂസ് കോൺ ടു കോൺ ടൈറ്റ് ചെയ്യായിരിക്കും നല്ലത്. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സ്ഥലത്ത് ഒരു മൈക്രോ എംഎമ്മിനൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടാവും. കോൺ ടു കോൺ സെറ്റ് ചെയ്യുക. ഫുൾ ടൈറ്റ് ചെയ്യണ്ട,
ഏറ്റവും അവസാനമാണ് ഫുൾ ടൈറ്റ് ചെയ്യുക. ഓക്കെ, 6 സ്ക്രൂസ് ഇട്ട് എന്നിട്ട് നോക്കുക എല്ലാ ഭാഗം മുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ടൈറ്റ് ചെയ്യുക. അല്ലെങ്കിൽ മുട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ടൈറ്റ് ചെയ്യണം, പൊട്ടും. കാരണം ബലം കുറവാണ്, കുറച്ച് കനം കുറവുണ്ട് അതിന്. ഇനി ഫുൾ ടൈറ്റ് ചെയ്യാം. ഫുൾ ടൈറ്റ് ചെയ്യാം, ധൈര്യമായിട്ട് ചെയ്യാം. കാരണം കറക്റ്റ് മുട്ടിയെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ടൈറ്റ് ചെയ്താൽ ഒന്നും പൊട്ടാനൊന്നുമില്ല. കറക്റ്റ് മുട്ടി. ഇനി പൊടിയുള്ള കളയുക. ക്ലീനിങ് ടിഷ്യൂ ഉപയോഗിച്ചോ എന്ത് ക്ലോത്ത് ഉപയോഗിച്ചോ ക്ലീൻ ചെയ്യാവുന്നതാണ്. സോഫ്റ്റ് ആയിട്ടുള്ള LCD ഒന്ന് ക്ലീൻ ചെയ്യുക. LCDയിലൊക്കെ കൈതൊട്ട പാടുണ്ടാവും. പിന്നെ ലെൻസിലും ഉണ്ടാവും. ലെൻസും ക്ലീൻ ചെയ്യാം. ഇനി മെയിൻ ഭാഗം ഫ്രണ്ട്, ഇതിൽ പൊടിയുണ്ട്, അതും കളയാം. ഇവിടെ സിലിക്കോൺ പശയിടണം. സിലിക്കോൺ ഇട്ട് സീൽ ചെയ്ത് കറക്റ്റ് ഉറപ്പ് വരുത്തണം. അതിന് മുന്നേ നമ്മളിത് ബാറ്ററി ചാർജ് ഉണ്ടാവില്ല, വെള്ളത്തിൽ വീണാണ്. ഇത് ചാർജ് ചെയ്തതിന് ശേഷം ഓൺ ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ചാർജ് ചെയ്യണം. ചാർജ് ചെയ്തിട്ട് ഓൺ ചെയ്ത് നോക്കും. അതുകൊണ്ട് ഇപ്പൊ ഞാൻ പശയിടുന്നില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നു. സിലിക്കോൺ കംപ്ലീറ്റ് ഫുൾ റൗണ്ടിൽ ഇട്ടേക്കണം. ഓവർ ആവാൻ പാടില്ല. കൂടി കഴിഞ്ഞാൽ LCDയുടെ അവിടേക്ക് ഇങ്ങനെ കയറി വരും. LCD അവിടേക്ക് കയറി വന്നാൽ രണ്ടാമത് ഓപ്പൺ ചെയ്യേണ്ടി വരും, ഇരട്ടി പണിയാവും. അപ്പൊ കറക്റ്റ് തന്നെ ഇട്ടാൽ മതി, ഓവറാവാത്ത രീതിയിൽ. പിന്നെ ഈ സൈഡ് നമുക്ക് ഇവിടെ ബാക്കി കുറെ ഭാഗങ്ങളുണ്ട്. അവിടെ നമുക്ക് 5 കൊണ്ട് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഡബിൾ സൈഡ് ടൈപ്പ് യൂസ് ചെയ്യാം. പക്ഷെ ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് സർവീസ് ചെയ്യാന്നുള്ള രീതിയിൽ വേണം പശ ഇടാൻ. അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആകെ പീസായിട്ട് പൊട്ടിപ്പോരും. സൂപ്പർ ഗ്ലൂ യൂസ് ചെയ്യാം. സൂപ്പർ ഗ്ലൂ യൂസ് ചെയ്യുമ്പോൾ നൈസായിട്ട് ഇടാൻ പാടുള്ളൂ. കൂടി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് അടയ്ക്കാൻ പറ്റില്ല, ആകെ വൃത്തിയിടാവും, തള്ളി നിൽക്കും. അപ്പൊ അതിന്റെ രീതിയിൽ നോക്കുക. എന്നിട്ട് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ലോക്കിൽ വന്നോളും. ലോക്കിൽ വന്നിരിക്കും. പിന്നെ പശ ഇടുമ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ വെയിറ്റ് വെക്കണം ഇവിടെ പ്രസ്സായിട്ട് നിൽക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ റബ്ബർ ബാൻഡ് യൂസ് ചെയ്യാം. റബ്ബർ ബാൻഡ് ഇട്ട് നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് പിടിച്ച് ചേർന്ന് മുട്ടി നിൽക്കും. അല്ലെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ ഒരു ചെറിയൊരു ഗ്യാപ്പ്, അതായത് ഫസ്റ്റത്തെ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടാണ്ട് വരും. ചെറിയൊരു ഗ്യാപ്പ് വരുന്നത് ചിലവർക്കത് ഒരു അസ്വസ്ഥതയായിരിക്കും. ഇങ്ങനെ ഗ്യാപ്പ് കാണുമ്പോൾ അത് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ മനസ്സിനൊരു സംതൃപ്തി കിട്ടും. അപ്പൊ പരമാവധി മാക്സിമം ഫിനിഷിങ്ങിൽ കൊടുക്കാൻ നോക്കും. ഇതിങ്ങനെ വന്നു പശ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ. ഇതാണ് അതിന്റെ അവസാനത്തെ ഗ്ലാസ്. അതിൽ പൊടിയുണ്ട്, ക്ലീൻ ചെയ്യാം. ഇത് ഏറ്റവും അവസാനം തന്നെ ക്ലീൻ ചെയ്യാം ഫ്രണ്ടിൽ നിന്ന്. ഇത് ചെയ്യുമ്പോൾ ഇതാണ് അതിന്റെ 2 സൈഡ്, ഇതാണ് അതിന്റെ ലോക്ക് വരുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ കോണായിട്ട് ചെരിച്ച് വെച്ചിട്ട് ചെയ്യാനും പറ്റും, സ്ലൈഡ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ച് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കിടത്തിയിട്ട് ഒരു സൈഡ് നമ്മൾ പിടിച്ച് പ്രസ് ചെയ്താലും കറക്റ്റ് ആവും. ഏറ്റവും നല്ലത് അങ്ങനെ പ്രസ് ചെയ്യുന്നതിനേക്കാൾ ഭേദം ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് ചെരിച്ച് പിടിക്കുക, നന്നായിട്ട് അമർത്തുക, എന്നിട്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്യുക. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ആ ഗാഡിയിലേക്ക് വീണു. കണ്ടോ, കറക്റ്റ് ചേർന്ന് ഫിനിഷിങ്ങിൽ വരും. പിന്നെ വെച്ചിട്ടൊരു ലേശം വ്യത്യാസമുണ്ട്. ഇതാണ് അതിന്റെ കറക്റ്റ് ഒറിജിനൽ ഫിനിഷിങ്. അതിൽ നിന്ന് ഒരു ലേശം തള്ളി നിൽക്കും. അത് എങ്ങനെ ഓപ്പൺ ചെയ്താലും നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് വരും. കറക്റ്റ് ആ ഒറിജിനൽ ടൈറ്റിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല സർവീസ് ചെയ്ത് കഴിയുമ്പോൾ. ഈ ഒരു കേസിൽ നിന്ന് വെച്ചിട്ട് പറ്റില്ല, കാരണം കേസ് ചെറുതായിട്ട് ഒതുങ്ങി കൊടുക്കും, ഒരു ഗ്യാപ്പ് കൊടുക്കും. കാരണം നമ്മൾ ഓപ്പണറൊക്കെ ഇട്ടിട്ട് തിക്ക് ചെയ്താണല്ലോ.
അപ്പോൾ ഒതുങ്ങി കൊടുക്കും. ഓപ്പണർ ഇടാണ്ട് ഇത് ഓപ്പൺ ചെയ്യാനും പറ്റൂല. അപ്പൊ അങ്ങനെ വരുന്നതുകൊണ്ട് നമുക്ക് ചെറിയൊരു ഫിനിഷിങ് കുറവ്. ചെറിയ നമ്മൾക്ക് ടെക്നീഷ്യന്മാർക്ക് അറിയാം, അതല്ലെങ്കിൽ അത്രയ്ക്കും നല്ല ശ്രദ്ധയിൽ കൊണ്ടെടുക്കുന്ന നന്നായിട്ട് നോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, മൈക്രോ ഗ്യാപ്പ് ഉണ്ടെന്നുള്ളത്. ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഹീറ്റൊക്കെ ആറി നോർമൽ ആയതിനു ശേഷം ബാറ്ററി ചാർജ് ചെയ്ത് ഓൺ ചെയ്ത് നോക്കുക. ഇതാണ് ക്ലീനിങ് GoPro ക്ലീനിങ് വാട്ടർ, വെള്ളത്തിൽ വീണിട്ടുള്ള ക്യാമറ. സ്പെയർ പാർട്സുകളൊന്നും നമുക്ക് ലഭ്യമല്ല. കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് ഇനി സെക്കൻഡ് നമ്മൾ അയച്ചു നോക്കണം. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ രണ്ടാമത് ഓപ്പൺ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പശിട്ടിട്ടില്ല. ഇനി ഇത് ഇങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത് ഈ ഫ്രണ്ട് ഭാഗം ഞാൻ ഊരിയെടുത്ത് പശിട്ട് അടയ്ക്കും. അല്ല ഇനി എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത് ബോർഡ് ചെക്ക് ചെയ്യും, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. ബോർഡിൽ ഓരോ സപ്ലൈ പോകണം നോക്കിയിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് ട്രേസ് ചെയ്തിടണം. കിട്ടുന്ന പാർട്സ് ആണെങ്കിൽ നമുക്ക് മാറ്റണം, അല്ലെങ്കിൽ റിട്ടേൺ ചെയ്യാനേ പറ്റുള്ളൂ GoProന്റെ കേസ്. ഓക്കെ, ഇനി എന്തെങ്കിലും പറയാൻ പറ്റുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ചെയ്തുതരാം, പറഞ്ഞുതരാം.